കേസ് കോഴിക്കോട്ടായാലും കണ്ണൂരായാലും സി പി എമ്മിനെതിരെ രാഷ്ട്രീയ പ്രതിയോഗികൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു പേരുണ്ട്, പി ജയരാജൻ. പാർട്ടിക്ക് വേണ്ടി എന്തും പറയും, പാർട്ടിക്ക് വേണ്ടി എന്തും പ്രവർത്തിക്കും, എന്തും സഹിക്കും. അതുകൊണ്ട് പി ജയരാജൻ എന്നാൽ പാർട്ടി ജയരാജൻ എന്ന് തന്നെ പറയാം. ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധത്തിൻ്റെയും ഷുക്കൂർ വധത്തിൻ്റെയും പശ്ചാത്തലത്തിൽ സംശയത്തിൻ്റെയും ആരോപണങ്ങളുടെയും മുനകൾ നീളുമ്പോൾ പി ജയരാജനിൽ നിന്ന് ഉത്തരം തേടുകയാണ് ഇന്ന് നേരെ ചൊവ്വയിൽ ശ്രീ പി ജയരാജനിലേക്ക്. കണ്ണൂർ സി പി എമ്മിൽ മൂന്ന് ജയരാജന്മാരുണ്ട്. അതിൽ ഇ പിയും എം ഇയും വർത്തമാനത്തിൽ കടുപ്പമാണെങ്കിലും പ്രവൃത്തിയിൽ കടുപ്പം താങ്കളാണെന്നാണ് പൊതുധാരണ. ശരിയാണ്. യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ടാണ് എനിക്കെതിരായിട്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. കാരണം ഇന്ത്യയിലെ തന്നെ സുശക്തമായിട്ടുള്ളൊരു പാർട്ടി സംഘടനയുള്ള സ്ഥലമാണ് കണ്ണൂർ. ആ കണ്ണൂരിലെ പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്നു എന്നതുകൊണ്ടാണ് എനിക്ക് നേരെയുള്ള ഈ പ്രചരണത്തിൻ്റെ കേന്ദ്രീകരണം വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം മറ്റ് ജയരാജന്മാരുമായിട്ട് താങ്കൾക്ക് പ്രവർത്തന ശൈലിയിൽ, മനോഭാവത്തിൽ എന്തെങ്കിലും പ്രകടമായ വ്യത്യാസമുണ്ടോ? സ്വയം വിലയിരുത്തിയത് എങ്ങനെയാണ്? തീർച്ചയായിട്ടും വ്യത്യാസമുണ്ടല്ലോ. ആ വ്യത്യാസമാണല്ലോ, ഈ കൈക്ക് ഒരു പെരുവിരലില്ല. അതുപോലെ തന്നെ എൻ്റെ ഈ കൈ ഉണ്ടല്ലോ, 47 വയസ്സ് വരെ ഞാൻ ഊണ് കഴിച്ചിട്ടുള്ള കൈയാണിത്. ആ കൈ കൊണ്ട് ഇന്ന് ഊണ് കഴിക്കാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ അക്രമത്തിൻ്റെയും കൊലയുടെയും ഇരയായിട്ടുള്ള ഒരാളാണ് ഞാൻ. അത് തീർച്ചയായിട്ടും അത്തരമൊരാളെ അക്രമത്തിൻ്റെയും കൊലയുടെയും ആസൂത്രകനായി ചിത്രീകരിക്കുന്നത് തന്നെ വലതുപക്ഷത്തിൻ്റെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും താങ്കൾ എങ്ങനെയാണ് ഈ പാർട്ടി ഓപ്പറേഷനൊക്കെ പങ്കെടുക്കുന്ന ആൾ തന്നെയാണ്? 99 ആഗസ്റ്റ് 25 തിരുവോണ ദിവസമാണ് എൻ്റെ വീട്ടിൽ കയറി RSS എന്നെ വധിക്കാൻ ശ്രമിച്ചത്. ഞാൻ അവസാനിച്ചു, എൻ്റെ ജീവൻ എടുത്തു എന്ന ധാരണയോടുകൂടിയാണ് അക്രമികളായിട്ടുള്ള RSS പിരിഞ്ഞു പോയത്. അതിന് മുന്നേ തന്നെ എനിക്കെതിരായിട്ട് ഇത്തരം പ്രചരണം നടത്തിയിരുന്നു. ഇദ്ദേഹമാണ് എല്ലാ സംഘർഷങ്ങളുടെയും ആസൂത്രകൻ, കൊലകളുടെ ആസൂത്രകൻ ഇന്നയാളാണ് എന്ന നിലക്ക് വ്യാപകമായി പ്രചരണം നടത്തിയിട്ട് ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹം അതിന് അർഹനാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രചരണം. അതാണല്ലോ ഈ ഗീബൽസിയൻ പ്രചരണത്തിൻ്റെ ഒരു ശൈലി. ഒരുപക്ഷേ ഇ പി ജയരാജനേക്കാളും എം പി ജയരാജനേക്കാളും പ്രതിയോഗികൾക്ക് ആപത്ത് പി ജയരാജനാണ്, പി ജയരാജനെയാണ് ലക്ഷ്യം വെക്കേണ്ടത് എന്ന് അവർക്ക് തോന്നണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണമുണ്ടാവും. ഞാനൊരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലക്ക് പാർട്ടിക്ക് നിരക്കാത്ത എന്തെങ്കിലും കാര്യം ചെയ്താൽ ഞാൻ ഈ പാർട്ടിയിലുണ്ടാവില്ല. അതാണ് CPIM. ഈ പിണറായി ഈ പാർട്ടിയുടെ സമുന്നതരായിട്ടുള്ള മുഴുവൻ നേതാക്കളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ വകവരുത്താനുള്ള പദ്ധതി എതിരാളികൾ നേരത്തെ തന്നെ നടപ്പാക്കിയിരുന്നു. ഇന്ന് എന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. താങ്കൾ തന്നെ പറഞ്ഞു പാർട്ടിക്ക് നിരക്കാത്തതായി ഒന്നും താങ്കൾ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്താൽ താങ്കൾ പാർട്ടിയിലുണ്ടാവില്ല. ഇപ്പോൾ ഈ കേൾക്കുന്ന കൊല്ലും കൊലയും ഒക്കെ പാർട്ടിക്ക് നിരക്കുന്നതാണ്? അക്രമങ്ങളും കൊലകളും പാർട്ടിയുടെ നയമല്ല. എന്നാൽ ഞങ്ങൾ ഈ കാപട്യമുള്ളവരല്ല. ഈ വലിയ അഹിംസാവാദികളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ, ഇപ്പോൾ ചന്ദ്രശേഖരൻ്റെ വധം നടന്നതിന് ശേഷം വടകരയിലൊരു പരിപാടി ഞാൻ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടു. നമ്മുടെ ഉമ്മൻചാണ്ടി, അതുപോലെ ചെന്നിത്തല, അതുപോലെ മുല്ലപ്പള്ളി, ഇവരൊക്കെ ഗാന്ധിത്തൊപ്പി അണിഞ്ഞ് അഹിംസാവാദം പ്രചരിപ്പിക്കുന്നത് കേട്ടു. ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നാണ് പാർട്ടിക്കെതിരായിട്ടുള്ള അക്രമങ്ങളുണ്ടായിട്ടുള്ള കൊലകളുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഒരുപക്ഷെ തിരിച്ചടിക്കുക എന്നത് ഇരയുടെ ഒരു മനോഭാവമാവാം. ആ തരത്തിൽ CPM പ്രവർത്തിച്ചിട്ടുണ്ടോ? ആക്രമണങ്ങളെ ഞങ്ങൾ ചെറുത്തു നിന്നിട്ടുണ്ട്, ജനങ്ങളെ അതിനെതിരായിട്ട് അണിനിരത്തിയിട്ടുമുണ്ട്. അങ്ങനെ അണിനിരന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളായിട്ട് മാത്രമേ കൊലപാതകങ്ങളെയും താങ്കൾ കാണുന്നുള്ളൂ. RSS അഖിലേന്ത്യാ പദ്ധതിയുടെ ഭാഗമായിട്ട് 56 സഖാക്കൾ ജീവാർപ്പണം ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എവിടെയാണ്? കണ്ണൂരിൽ മൊത്തമല്ല, അവർ തലശ്ശേരി താലൂക്കാണ് കേന്ദ്രീകരിച്ചിരുന്നത്. ഈ ഏറെ പങ്ക് ജീവത്യാഗം ചെയ്തവരും തലശ്ശേരി താലൂക്കിൽ മാത്രമാണ്. അപ്പോൾ തലശ്ശേരിക്ക് അതിനൊരു ചരിത്രമുണ്ട്. തലശ്ശേരിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ 1971 ഒരു വർഗീയ കലാപം അവിടെ നടന്നു. ആ വർഗീയ കലാപം RSSന്റെ നേതൃത്വം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതായിരുന്നു. അത് ജസ്റ്റിസ് വിധേയത്തൽ കമ്മീഷൻ തന്നെ വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ കലാപഘട്ടത്തിൽ വേറിയൊരു പാർട്ടിയും RSS ആസൂത്രണം ചെയ്തതും ലീഗ് കൂടി പങ്കാളിയുമായിട്ടുള്ള ആ വർഗീയ കലാപത്തിനെതിരായിട്ട് അണിനിരത്തിട്ടുള്ള ഒരേ ഒരു പാർട്ടി. ജസ്റ്റിസ് വിധേയത്തൽ കമ്മീഷണർ റിപ്പോർട്ടിൽ തന്നെ ഒരു പാർട്ടി പ്രവർത്തകന്മാരാണ് കുടികെട്ടിയ കാറിൽ സഞ്ചരിച്ചുകൊണ്ട് മതസൗഹാർദ്ദത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചത് എന്ന് പറഞ്ഞത്. അത് CPM ആണ്. അതിന് നേതാവായിരുന്നു സഖാവ് പിണറായി വിജയൻ. അന്ന് കൂത്തുപറമ്പ് MLA ആയിട്ടുള്ള സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലാണ് അന്ന് ആ പ്രദേശങ്ങളിൽ പര്യടനം നടത്തിയത്. ജീവന തുല്യം താങ്കൾ സ്നേഹിക്കുന്ന പാർട്ടിക്ക് വേണ്ടി ഒരു ജീവൻ എടുത്താലും തരക്കേടില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നേ ഇല്ല. എന്തുകൊണ്ട്?
വേറൊരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയാലോ അയാളെ ആക്രമിച്ചാലോ ആ പ്രസ്ഥാനം ആ ആശയം ഇല്ലാതാവും എന്ന് ഞാൻ കരുതുന്നില്ല, ഞങ്ങളുടെ പാർട്ടി വളരും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇപ്പോൾ ടി പി ചന്ദ്രശേഖര മതത്തിൻ്റെയും ഷുക്കൂർ മതത്തിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ താങ്കളിലേക്ക് ഇങ്ങനെ ആരോപണങ്ങൾ വരുമ്പോൾ താങ്കളുടെ മാനസികാവസ്ഥ എന്താണ്? താങ്കൾ എന്തുകൊണ്ട് ഇങ്ങനെ സംശയിക്കപ്പെടുന്നു? താങ്കളെക്കുറിച്ച് എല്ലാവരും എന്തുകൊണ്ട് സംസാരിക്കുന്നു? താങ്കൾ തന്നെ അത് സ്വയം വിലയിരുത്തിയിട്ടുണ്ടാവില്ലേ? ഈ കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ടാണല്ലോ എനിക്ക് നേരെയുള്ള ഈ ആക്ഷേപങ്ങളുടെ കുന്തമുന തിരിയുന്നത്. ഇപ്പോൾ കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ട് മാത്രമാണെങ്കിൽ താങ്കൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്. ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറി സ്ഥാനം താങ്കൾ ഒഴിയുമോ? അല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പാർട്ടിയോട് ഞാൻ പറയും, പാർട്ടി അത് സംബന്ധിച്ച് തീരുമാനിക്കുമല്ലോ. ഇപ്പോൾ എൻ്റെ ആരോഗ്യപരമായിട്ടുള്ള പരിമിതിയുണ്ട്. ഞാൻ 3 തവണ എൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ പിന്നെ അന്നത്തെ RSS ആക്രമണത്തിൻ്റെ ഫലമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പരിമിതികളുണ്ട്. എനിക്ക് എഴുതാൻ കഴിയില്ലല്ലോ, ഞാൻ ഇടത് കൈകൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ പറഞ്ഞു കൊടുത്ത് വേറെ ആരെ കൊണ്ട് എഴുതിപ്പിക്കണം. ആ പരിമിതിയെല്ലാം ഉള്ള ശാരീരികമായിട്ടുള്ള ഈ പരിമിതിയെല്ലാം ഉള്ള എന്നെയാണ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ കാഴ്ചപ്പാട്, അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവയെല്ലാം എൻ്റെ ശാരീരികമായിട്ടുള്ള പരിമിതി വെച്ചും ചെയ്യാൻ എനിക്ക് കഴിയും. ഉത്തരവാദിത്തം എങ്കിലും ഒരുപക്ഷെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ താങ്കളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്ത് താങ്കൾ തന്നെ അങ്ങനെ ഒരു അപേക്ഷ പാർട്ടിക്ക് മുമ്പിൽ വെക്കുമോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. പാർട്ടി എന്നിൽ അർപ്പിച്ച വിശ്വാസം അനുസരിച്ച് എൻ്റെ വിശ്വാസം അതല്ലെങ്കിൽ എൻ്റെ ഒരു മനസാക്ഷിക്കനുസരിച്ച് പാർട്ടി എന്നെ എത്രത്തോളം വിശ്വസിക്കുമോ അത്രത്തോളം ഈ പാർട്ടിയെ സേവിക്കണം. എൻ്റെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളെല്ലാം ഉണ്ട്. എന്നിരുന്നാലും പാർട്ടി എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിനനുസരിച്ച് ഒരു ഉത്തമനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പ്രവർത്തിക്കണം ജീവാവസാനം വരെ എന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ, അതിൻ്റെ ഒരു ആഗ്രഹം അതാണ്. നിയമവാഴ്ചയോടുള്ള താങ്കളുടെ പൊതുവായ കാഴ്ചപ്പാടെന്താണ്? നിയമവാഴ്ചയെ ചോദ്യം ചെയ്യുന്നത് ശരിയാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? പാർട്ടിയുടെ കരുത്തൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യൻ ഭരണഘടനയെ പൊതുവിൽ അംഗീകരിക്കുന്ന പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അതുപോലെ തന്നെ നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങൾ ജനവിരുദ്ധമാവുമ്പോൾ ആ നിയമങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടി, പുതിയ നിയമങ്ങൾക്ക് വേണ്ടി പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തുന്ന പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നിയമം നിലവിലുണ്ട്. ആ നിയമത്തിൽ ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ജനവിരുദ്ധമായിട്ടുള്ള നിയമം മാറ്റിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. സ്വാഭാവികമായിട്ടും നിലവിലുള്ള നിയമത്തിൻ്റെ സംരക്ഷകരായിട്ടുള്ള ഭരണകൂടത്തിൻ്റെ സംവിധാനവുമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് പലപ്പോഴും സമരത്തിലേർപ്പെടേണ്ടി വരും. നിയമവാഴ്ചയോടുള്ള മനോഭാവം ചോദിക്കാൻ കാരണം, ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ പലപ്പോഴും ഒഴിവഴിവുകൾ പറയുന്നത് CPM നേതാക്കളാണ്. ഇപ്പോൾ കെ സുധാകരനെതിരെ ആരോപണങ്ങളുണ്ടായി. സുധാകരൻ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. സുധാകരൻ പറയുന്നു, എവിടെ വേണമെങ്കിലും ചോദ്യം ചെയ്യാൻ ഹാജരാവാൻ തയ്യാറാണ്, ആര് വേണമെങ്കിലും ചോദ്യം ചെയ്തോട്ടെ, അന്വേഷിക്കൂ, കണ്ടെത്തൂ എന്നാണ് പറയുന്നത്. പക്ഷേ അതിന് പകരം MM മണിയും താങ്കളും ഒക്കെ ഓരോരോ ഉപായങ്ങൾ പറഞ്ഞ് ചോദ്യം ചെയ്യൽ നിന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? സുധാകരൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് രാഷ്ട്രീയ രംഗത്തെ കാപട്യത്തിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണല്ലോ. കാരണം മനസ്സിലൊന്ന് വെക്കുക, പുറത്ത് വേർന്ന് പറയുക, ഇതാണ് കോൺഗ്രസ് നേതാക്കന്മാരുടെ പൊതുവായിട്ടുള്ള മനോഭാവം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഴിമതിരഹിതമായിട്ടുള്ള പൊതുപ്രവർത്തനത്തിനുടമകളാണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഞങ്ങൾ. ഞാനിപ്പോൾ 10 വർഷം MLA ആയിരുന്നു. അത് പ്രതിപക്ഷത്തിൽ ഇരുന്നിട്ട് ഭരണകക്ഷി MLA ആയിട്ടുണ്ട്. ഒരു അഴിമതിയുടെ എന്തെങ്കിലും ഒരു കറ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള എൻ്റെ മേൽ പുരണ്ടു എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഞാൻ എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമവാഴ്ചയുമായിട്ട് സഹകരിക്കുന്ന പാർട്ടി തന്നെയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ നിയമവിധേയമായിട്ടുള്ള പാർട്ടിയാവില്ലല്ലോ. ഞങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷന്റെ രജിസ്ട്രേഷനോട് കൂടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല, നിരോധിക്കപ്പെട്ട പാർട്ടിയല്ല. അതുകൊണ്ട് തന്നെ നിയമവിധേയമായിട്ടുള്ള പാർട്ടി എന്ന നിലക്ക് നിയമവാഴ്ചയുമായിട്ട് സഹകരിക്കുക, കേസന്വേഷണവുമായി സഹകരിക്കുക, ആ നിലപാടാണ് നമ്മൾ പൊതുവിൽ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഷുക്കൂർ കേസ്. ആ ഷുക്കൂർ കേസിൽ എന്നോട് ഹാജരാവാൻ പറഞ്ഞു. ആദ്യത്തെ ദിവസം ഒരു മടിയും കൂടാതെ ഞാൻ ഹാജരായല്ലോ. 2.5 മണിക്കൂറിലധികം എൻ്റെ മൊഴിയെടുത്തു, അന്വേഷണവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിച്ചു എന്ന് അന്വേഷണത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന കണ്ണൂർ SP തന്നെ പറഞ്ഞു. വിലപ്പെട്ട ചില വിവരങ്ങൾ കിട്ടിയെന്നും പറഞ്ഞു. അങ്ങനെ വിലപ്പെട്ട വിവരങ്ങൾ താങ്കൾ കൊടുത്തോ? അതാണ് ഞാൻ പറയുന്നത്. നിയമവാഴ്ചയുമായിട്ട് സഹകരണത്തിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്. ഞാൻ പൂർണ്ണമായിട്ട് സഹകരിച്ചു. ആ മൊഴിയെടുക്കലിന് ശേഷം മാധ്യമപ്രതിനിധികൾ എന്നോട് ചോദിച്ചു, മൊഴിയെടുക്കലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒറ്റ കാര്യവും ഞാൻ പറഞ്ഞില്ല. കാരണം ഒരു പൊതുപ്രവർത്തകൻ നിയമവാഴ്ചയുമായി
ആ സ്പിരിറ്റിൽ സഹകരിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് 10 വർഷം MLA ആയിട്ടുള്ള നിലക്ക് മൊഴിയെടുക്കലിനെ സംബന്ധിച്ച് ഒരു കാര്യവും മാധ്യമപ്രതിനിധികളുമായിട്ട് ഞാൻ പങ്കുവച്ചിട്ടില്ല. പക്ഷേ ഈ അന്വേഷണ സംഘത്തിൻ്റെ തലവനായിട്ടുള്ള കണ്ണൂർ SP എന്താ ചെയ്തത്? നിർണായക വിവരങ്ങൾ കിട്ടിയിട്ട് മൊഴിയെടുക്കൽ പൂർണ്ണമാവാത്ത ഒരു പൊതുപ്രവർത്തകനിൽ നിന്ന് നിർണായക വിവരങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ നിയമവാഴ്ചയെപ്പറ്റി UDF ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേതൃത്വത്തിൽ നടക്കുന്ന നിയമവാഴ്ചയുടെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ അവിടെ വിമർശന വിധേയമായിട്ട് ഉന്നയിച്ചത്. അതിൻ്റെ ഒന്നാം തരം തെളിവാണ് നിർണായക വിവരങ്ങൾ കിട്ടിയെന്ന് മൊഴിയെടുക്കൽ പൂർണ്ണമാവുന്നതിന് മുമ്പ് തന്നെ. ഒരിക്കൽ കൂടി താങ്കൾ ഹാജരാവാൻ ഇരിക്കുമ്പോൾ നിർണായക വിവരങ്ങൾ കിട്ടിയെന്ന് അവർ പറയുന്നു. ആ തീർച്ചയായിട്ടും അത് നിയമവിരുദ്ധമാണല്ലോ. മാധ്യമങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളതല്ലോ മൊഴിയെടുക്കൽ. വീണ്ടും മൊഴിയെടുക്കാൻ താങ്കളെ വിളിച്ചിട്ടുണ്ട്. താങ്കൾ ഒരിക്കൽ കൂടി പോകുന്നുണ്ടാവുമല്ലോ? തീർച്ചയായിട്ടും. അങ്ങനെയെങ്കിൽ താങ്കളുടെ മനോഭാവം എന്തായിരിക്കും ഇവരോട് സഹകരിക്കുന്ന കാര്യത്തിൽ? അല്ല, അന്വേഷണ സംഘവുമായിട്ട് സഹകരിക്കുന്നതിനൊന്നും ഞങ്ങൾ യാതൊരു തടസ്സവും ഇതിനു മുമ്പും പറഞ്ഞിട്ടില്ല, ഇനിയും നടത്താൻ വേണ്ടി പോകുന്നില്ല. അന്വേഷണ സംഘവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കും. പക്ഷേ ഈ തിരക്കഥ നേരത്തെ തയ്യാറാക്കുക, വിധി നേരത്തെ എഴുതി വെക്കുക, എന്നിട്ട് വിചാരണ പ്രവേശനം നടത്തുക. അതിനോട് സ്വാഭാവികമായിട്ടും ഞങ്ങൾ ജനങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ ജനങ്ങളോട് പറയും, അന്വേഷണ സംഘത്തോട് പറയേണ്ട കാര്യങ്ങളും ഞങ്ങൾ കൃത്യമായിട്ട് അന്വേഷണ സംഘത്തോട് പറയും. പല കാര്യങ്ങളും സംഭവിക്കുമ്പോൾ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാവും ഒരു തീരുമാനം എടുക്കുക, പിന്നീടാവും അത് ബുദ്ധിമോശമായി പോയെന്ന് ചിലപ്പോൾ തോന്നുക. ഇപ്പോഴുണ്ടായ സംഭവങ്ങളുടെ കാര്യത്തിൽ പാർട്ടി എടുത്ത ഏതെങ്കിലും നിലപാട് തെറ്റിയെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ഉദാഹരണത്തിന് കുഞ്ഞനന്തനെ ഒളിപ്പിച്ചതിൽ തന്നെ പൊതുസമൂഹം അത് നന്നായി അല്ല കണ്ടത് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെപ്പോലെയുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെ പ്രതിനിധികൾ ഈ പൊതുസമൂഹത്തെപ്പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പൊതുസമൂഹമൊന്നുമില്ല. അത് പൊതുസമൂഹത്തിൻ്റെ ചിന്ത എന്ന് പറയുന്നത് വലതുപക്ഷ മാധ്യമങ്ങൾ നിശ്ചയിക്കുന്ന അജണ്ടക്കനുസരിച്ചല്ല പോകുന്നത്, കാര്യപരിപാടിക്കനുസരിച്ചല്ല പോകുന്നത്. പൊതുസമൂഹത്തിനകത്ത് CPMനെ സ്നേഹിക്കുന്നവരുണ്ട്, കോൺഗ്രസ്സിനെ സ്നേഹിക്കുന്നവരുണ്ട്, RSSനെ സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷേ ആ പൊതുസമൂഹത്തിനകത്ത് ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വലതുപക്ഷ മാധ്യമങ്ങളുടെ പ്രചരണത്തിന് വളരെയധികം കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് യാഥാർത്ഥ്യം എന്താണ് എന്ന് ജനങ്ങളോട് പറയാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ചന്ദ്രശേഖരൻ്റെ വധം, പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റും സംസ്ഥാന സെക്രട്ടേറിയറ്റും ഒരു കാര്യം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കതിന് ഉത്തരവാദിത്തമില്ല, ഒന്ന്. രണ്ട്, ഏതെങ്കിലും പാർട്ടി പ്രവർത്തകന്മാർ അതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധിക്കും, നടപടിയെടുക്കും. പക്ഷേ എന്താ അന്വേഷണ സംഘം ചെയ്തിട്ടുള്ളത്? ഒരു ഘട്ടം വരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തിലെ പോലീസ് മേധാവി ഇതൊരു സ്വകാര്യ ലാഭത്തിന് വേണ്ടി നടത്തിയ കൊലയാണ് എന്ന് പരസ്യമായി മാധ്യമപ്രതിനിധികളോട് പറഞ്ഞത്. അതിനുശേഷം അന്വേഷണ സംഘം കോടതിയിൽ റിമാൻഡ് റിപ്പോർട്ട് കൊടുക്കുന്നു. ഒഞ്ചിയം അതുപോലെ തന്നെ പാനൂർ ഏരിയ കമ്മിറ്റികൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായിട്ട് വഴിതിരിഞ്ഞു പോയി. ഞങ്ങൾ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പങ്കുണ്ടാവാം, പക്ഷേ ഒരു കമ്മിറ്റിക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് അന്വേഷണ സംഘം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ജില്ലാ കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ഒരു ഏരിയ കമ്മിറ്റിക്കോ പങ്കില്ലായിരിക്കാം, പക്ഷേ അതിലൊക്കെ പ്രവർത്തിച്ച സമുന്നതരായ നേതാക്കൾക്ക് പങ്കുണ്ടെങ്കിൽ അവരോടുള്ള നിലപാട് പാർട്ടിയുടേത് എന്തായിരിക്കും? അത് നേരത്തെ പാർട്ടി വ്യക്തമാക്കിയല്ലോ. ആരെങ്കിലും ഇതിൽ പങ്കെടുത്തതായിട്ട് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടാൽ അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കും. പക്ഷേ ആ നടപടിക്ക് ഇപ്പോഴും സമയമായിട്ടില്ല എന്നാണ് താങ്കൾ വാദിക്കുന്നത്? ആ തീർച്ചയായിട്ടും. കാരണം ഇത് രാഷ്ട്രീയമായിട്ട് വഴിതിരിച്ചുവിട്ട് CPMനെ പ്രതിക്കൂട്ടുക, ഒരു പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കാനുള്ള അന്വേഷണ സംഘത്തിൻ്റെ ശ്രമം, അതിൻ്റെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങളിൽ വ്യാജമൊഴി ഒരേ രൂപത്തിൽ പ്രചരിപ്പിക്കുക എന്നത് മാത്രമല്ല അന്വേഷണ സംഘം ചെയ്തിട്ടുള്ളത്. അവർ കോടതിയിൽ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞു പാനൂർ ഏരിയ കമ്മിറ്റിക്കും ഒഞ്ചിയം ഏരിയ കമ്മിറ്റിക്കും പങ്കുണ്ട്. ഏരിയ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു 17 അംഗ സമിതിയാണ്. മുഴുവൻ ആളുകൾക്കും പങ്കാളിത്തം ഉണ്ടാവണ്ടേ? ഏരിയ കമ്മിറ്റിയുടെ ഒരു തീരുമാനമനുസരിച്ചായിരിക്കണ്ടേ ഈ കൃത്യം നടത്തിയിട്ടുണ്ടാവുക? അതല്ല എന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് ഞങ്ങൾ പരസ്യമായിട്ട് ജനസമൂഹത്തോട്. പാർട്ടിയുടെ ഒരു ഘടന അനുസരിച്ച് പാർട്ടി സെക്രട്ടറി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർട്ടി പറയുന്നത് പോലെയാണ്. അപ്പോൾ ഏരിയ സെക്രട്ടറി തന്നെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഏരിയ കമ്മിറ്റിയുടെ തീരുമാനമായിരിക്കാമെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നതാണ്. അത് സ്വാഭാവികമല്ലേ? അല്ല, ഞങ്ങളുടെ പാർട്ടി കൂട്ടായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു സെക്രട്ടറി ഒരു എന്തെങ്കിലും തെറ്റ് ചെയ്തു, അത് അദ്ദേഹത്തിന് വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ്, അത് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമായി മാറില്ല. കൂട്ടായ തീരുമാനങ്ങൾ മാത്രം എടുത്ത് നടപ്പാക്കുന്ന CPMൽ ഒരു ഏരിയ സെക്രട്ടറി ഏരിയ കമ്മിറ്റിയുടെ അനുമതി ഇല്ലാതെ ഒരു കാര്യം തീരുമാനിച്ച് നടപ്പാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റാണ്. അങ്ങനെയെങ്കിൽ ആ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ ഉടൻ തന്നെ നടപടി എടുക്കേണ്ടിയിരുന്നില്ലേ? ഇതിപ്പോൾ പോലീസ്
പല കാര്യങ്ങളും പിന്നെ കോടതിയിൽ കൊടുക്കുന്നുണ്ട്. അവയെല്ലാം തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അന്വേഷണം വഴിതെറ്റിയല്ലോ, സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കി നിർത്താനുള്ള ശ്രമം നടത്തിയല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ആരെയെങ്കിലും പ്രതി ചേർത്തിട്ടുണ്ടെങ്കിൽ അവരെ ഉടനെ പാർട്ടിക്ക് നടപടിയെടുക്കാൻ പറ്റില്ല. പാർട്ടി അതിൻ്റേതായിട്ടുള്ള അന്വേഷണ രീതിയിൽ അന്വേഷിക്കും. യഥാർത്ഥത്തിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് നടപടിയെടുക്കുമെന്ന് പാർട്ടി പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ മാധ്യമപ്രവർത്തകർ പൊതുവെ പൊതുസമൂഹത്തെ ഉദ്ധരിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്ന് താങ്കൾ പറഞ്ഞു, ഒരു പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ വിശ്വസനീയമാകാൻ ഒരു പ്രധാന കാരണം വി എസ് എടുത്ത നിലപാടുകളാണ്. ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ എത്രത്തോളം താങ്കളെ വിഷമിപ്പിച്ചിട്ടുണ്ട് ആ നിലപാടുകൾ? വി എസ് ഉൾപ്പെടെയുള്ള ചില നേതാക്കന്മാരുടെ പരസ്യ പ്രസ്താവനകൾ ഞങ്ങളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അത് പാർട്ടി പരിശോധിക്കും. പക്ഷേ അതും ഈ വലതുപക്ഷ മാധ്യമങ്ങൾ സംഘടിതമായിട്ട് ഈ പാർട്ടി ഇല്ലാതാക്കാൻ നടത്തുന്ന പരിശ്രമവും തമ്മിൽ കൂട്ടിക്കുഴക്കേണ്ടതില്ല. ഇപ്പോൾ ഈ കേസുകളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ലീഗിൻ്റെ നേതാവും വ്യവസായ മന്ത്രിയായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ, ഈ കേരളം രക്ഷപ്പെടണമെങ്കിൽ സി പി എം ഇല്ലാതാവണമെന്നാണ്. കാരണം കുഞ്ഞാലിക്കുട്ടിയെപ്പോലെയുള്ള ആളുകൾ നടത്തുന്ന പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥ വേണം എന്നതാണ്. അതില്ലാതാക്കാൻ കേരളത്തിലെ ജനങ്ങൾ അനുവദിക്കാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് സി പി എമ്മിനെ സ്നേഹിക്കുന്ന ജനങ്ങൾ, ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, ആ തെറ്റിദ്ധാരണ നീക്കും. കാരണം പാർട്ടിയുടെ ചരിത്രത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റപ്പെട്ടു എന്ന് ജനങ്ങൾക്ക് തോന്നിയിട്ടുള്ള പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനെ ആ സന്ദർഭം കഴിഞ്ഞപ്പോൾ വീണ്ടും കൂടുതൽ കരുത്തോടുകൂടി പാർട്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. പാർട്ടി ഇത്രയൊക്കെ പ്രതിസന്ധിയിലായപ്പോൾ വി എസ് പാർട്ടിക്കൊപ്പം പൂർണ്ണമായും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് താങ്കൾ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? വി എസ് ഈ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണല്ലോ. അപ്പോൾ ഏറ്റവും തലമുതിർന്ന നേതാവാണ്, ഒട്ടേറെ സമരപാരമ്പര്യമുള്ള നേതാവാണ്. ആ നേതാവിൻ്റെ ജനകീയ അംഗീകാരം ഈ പാർട്ടിയുടെ കരുത്താണ്. അത് പാർട്ടിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്ന് താങ്കൾ ആഗ്രഹിച്ചിട്ടില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇത്രയും കാലം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണല്ലോ അദ്ദേഹം പാർട്ടിയുടെ സമുന്നത നേതൃസ്ഥാനത്തേക്ക് എത്തിയത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ആരായിക്കഴിഞ്ഞാൽ, ഞാൻ ഒരു എളിയ പ്രവർത്തകനാണ്, എനിക്കും ചിലപ്പോൾ തെറ്റുപറ്റാം. ആ തെറ്റുകൾ പാർട്ടി പരിശോധിച്ച് തിരുത്തത്തക്ക നിലയിലുള്ള തീരുമാനം കൈക്കൊള്ളുവല്ലോ. താങ്കൾ പറഞ്ഞതുപോലെ പാർട്ടി തിരുത്താൻ തയ്യാറാണ്. ഒരുപക്ഷേ വി എസ് ചൂണ്ടിക്കാട്ടിയത് പാർട്ടിക്ക് തിരുത്താൻ സഹായകമായിട്ടുണ്ടാവാം, അങ്ങനെയും അതിനെ കാണാമല്ലോ. പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പാർട്ടിയാണ്. കോൺഗ്രസിനെ പോലെയുള്ളൊരു പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റേതായിട്ടൊരു സംഘടനാ തത്വമുണ്ട്, അതിൻ്റേതായിട്ടൊരു ജൈവഘടനയുണ്ട്, അതിൻ്റേതായിട്ടൊരു വർഗ്ഗഘടനയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് എന്തെങ്കിലും പോരായ്മകളോ പെശകുകളോ വരുന്നു, അത് തിരുത്താൻ അതിനൊരു ആഭ്യന്തര സംവിധാനമുണ്ട്. സാധാരണ സ്ഥാപനങ്ങളിലൊക്കെ പറയുമല്ലോ, അതിൻ്റെ ആഭ്യന്തരമായിട്ടുള്ള അന്വേഷണ സംവിധാനം, ആഭ്യന്തരമായിട്ടുള്ള സംവിധാനം ഏതൊരു സ്ഥാപനത്തിലുമുണ്ട്. പാർട്ടിയിലും ആഭ്യന്തരമായിട്ടുള്ള സംഘടനാ തത്വങ്ങളുണ്ട്. ആ സംഘടനാ തത്വങ്ങൾക്കനുസരിച്ചാണ് തിരുത്തൽ വരുത്തേണ്ടത്. പരസ്യ പ്രസ്താവനയോടെയല്ല പാർട്ടിയെ തിരുത്തേണ്ടത്. സി പി എമ്മിലേക്ക് തിരിച്ചു വരുന്നതിൽ നിന്ന് ചന്ദ്രശേഖരനെ തടഞ്ഞ അദൃശ്യ ശക്തിയെക്കുറിച്ച് താങ്കൾ നേരത്തെ പറഞ്ഞിരുന്നു. ആ അദൃശ്യ ശക്തി ആരെന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനമൊക്കെ പാർട്ടിക്കുണ്ടാവും, ആരാണത്? അതായത് ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ തിരുവനന്തപുരത്തെ എസ് സുശീലനുണ്ടോ പാർട്ടി പുറത്താക്കിയിട്ടുള്ള ദേശാഭിമാനിയുടെ തിരുവനന്തപുരം യൂണിറ്റ് മാനേജറായിരുന്ന എസ് സുശീലൻ വിളിച്ചിട്ട് ആ ചർച്ച തുടരേണ്ടതില്ല എന്നാവശ്യപ്പെട്ടതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. സുശീലിൻ്റെ പിന്നിലുള്ള അദൃശ്യ ശക്തി ആരാണ് എന്നുള്ളത് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഒരുപക്ഷെ അതിനെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും അന്വേഷിക്കണമല്ലോ, ഈ പാർട്ടിയല്ലേ. ഞാൻ പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ചയ്ക്ക് മുൻകൈ എടുത്തത്, പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കാൻ. ചന്ദ്രശേഖരൻ തെറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. ചന്ദ്രശേഖരൻ്റെ കൂടെ കുറേ പാർട്ടി ബന്ധുക്കളുണ്ട്. അപ്പോൾ അവരെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തമമായ പാർട്ടി താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടപെട്ടത്. അതും വ്യക്തിപരമായുള്ള ബന്ധം, വ്യക്തിപരമായിട്ടുള്ള ബന്ധം കൂടി വെച്ചിട്ട്. പക്ഷേ അതിന് തടസ്സം സൃഷ്ടിച്ചല്ലോ, ഒരു ഘട്ടത്തിലല്ല രണ്ട് ഘട്ടത്തിൽ. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള അദൃശ്യ ശക്തി ആരാണ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ അത് സംബന്ധിച്ച് ഒന്നും വെളിപ്പെടുത്താൻ കഴിയില്ല. ഷുക്കൂർ വധക്കേസിലോ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലോ പി ജയരാജനെ അറസ്റ്റ് ചെയ്യും എന്ന് താങ്കൾ എപ്പോഴെങ്കിലും കരുതുന്നുണ്ടോ? അതായത് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ സമീപനം വെച്ച് കഴിഞ്ഞാൽ എന്തും പ്രതീക്ഷിക്കണം. അപ്പോൾ എന്തും പ്രതീക്ഷിച്ച് തന്നെയാണ് താങ്കളുടെ ഇരിപ്പ് ഇപ്പോൾ? ആ തീർച്ചയായിട്ടും, കാരണം എനിക്ക് മുൻ അനുഭവമുണ്ട്. ഞാൻ മുമ്പ് ഒരു കൊലക്കേസിൽ പ്രതിയായിട്ടുണ്ട്. ഞാനന്ന് കൂത്തുപറമ്പിലെ ജില്ലാ കൗൺസിൽ മെമ്പറായിരുന്നു. അപ്പോൾ പട്ടാപ്പകൽ അവിടെ ഒരു ആർ എസ് എസ്സുകാരൻ കൊല ചെയ്യപ്പെട്ടു. ആ കേസിൽ എന്നെ പ്രതി ചേർത്തു എന്ന് മാത്രമല്ല, സാധാരണ കൊലക്കേസല്ല, പിന്നെയോ ടാഡ അനുസരിച്ചാണ്.
വിദേശ ശക്തികളുടെ സഹായത്തോടുകൂടി രാജ്യത്തിനകത്ത് വിധ്വംസക പ്രവർത്തനം നടത്തുന്നവരെ തടയുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള ഭീകര പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള നിയമം അനുസരിച്ച് എനിക്കെതിരായിട്ട് കെ സി ആർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കള്ളക്കേസുകൾ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് സ്വാഭാവികമാണ്. കള്ളക്കേസും ജയിലറയും കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഞങ്ങൾക്ക് പുത്തരിയല്ല. എങ്കിലും ഈ ആരോഗ്യസ്ഥിതിയിൽ അങ്ങനെ ഒന്ന് സംഭവിക്കുന്നതിനെ കുറിച്ച് ആശങ്കയുണ്ടോ? അത് ഒരു പാർട്ടി പ്രവർത്തകനായിട്ട് ഞാൻ മാറിയല്ലോ. കുടുംബ ജീവിതം അതുപോലെയുള്ള ജോലി ഇതുപോലെയുള്ള കാര്യങ്ങളെന്ന് മാറിയിട്ട് ഒരു പൂർണ്ണസമയ പാർട്ടി പ്രവർത്തകനായി മാറിയപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും മർദ്ദന നടപടികൾ ഉണ്ടാവും, കള്ളക്കേസുകൾ ഉണ്ടാവും. അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലോ ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. കണ്ണൂരിലെ സി പി എം നേതാക്കളുടെ മക്കളൊന്നും തന്നെ വളരെ സജീവമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിലില്ല. പലരും വിദേശത്താണ്, നല്ല ജോലി ചെയ്ത് ജീവിക്കുന്നു. ഒരുപക്ഷെ അതായിരിക്കാം ബുദ്ധി. പക്ഷേ താങ്കൾക്ക് ആ ബുദ്ധി ഉണ്ടായില്ല. താങ്കളുടെ മകനും ഈ കണ്ണൂരിലെ സാഹസികമായ രാഷ്ട്രീയത്തിലാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്? പറയുന്നത് ശരിയല്ല. കാരണം ഇങ്ങനെ പല വാർത്തകളും പ്രചരിപ്പിക്കുന്നുണ്ട്. ഈയിടെ ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു മകൻ ഈ സ്ഥലത്ത് തന്നെ ഇല്ല, അദ്ദേഹം വേറെ എവിടെയോ അദൃശ്യമായിട്ടുള്ള നിലയിൽ നിന്ന് കഴിയുകയാണ്. അതൊന്നും വാസ്തവമല്ല. എൻ്റെ മൂത്തയാൾ ഗൾഫിലായിരുന്നു, ഇപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഗൾഫിൽ ജോലിയായിരുന്നു, തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇളയാൾ നാട്ടിൽ ചെറിയൊരു ബിസിനസ്സുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അവർ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അവർ ഭാഗമാക്കാവുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരുടെയും മക്കൾ അതേ നിലക്ക് പ്രവർത്തിച്ചിരിക്കണം എന്ന നിലക്ക് പറയാനാവില്ല. യേശുദാസിൻ്റെ പാട്ട് വളരെ ഇഷ്ടപ്പെടുന്ന പി ജയരാജൻ, ജഗതിയുടെ അഭിനയം ആസ്വദിക്കുന്ന പി ജയരാജൻ, ഈ ജയരാജൻ തന്നെയാണ് ഏറ്റവും വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നതെന്ന് എങ്ങനെ വിശ്വസിക്കാം? സി പി എമ്മിൻ്റെ നേതാക്കളെ ഭീകരരായിട്ട് ചിത്രീകരിക്കുന്ന ഒരു വലതുപക്ഷ മാധ്യമ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രതീതി ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായിട്ടുള്ള ഞാൻ ചെറുകഥ വായിക്കാറുണ്ട്, നോവൽ വായിക്കാറുണ്ട്, സിനിമകൾ കാണാറുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ജഗതിയുടെ ഹാസ്യരംഗങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അതുപോലെ തന്നെ യേശുദാസിൻ്റെ സെമി ക്ലാസിക് പാട്ടുകൾ വളരെ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതെല്ലാം തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. സംഗീതാസ്വാദനം, ഗാനങ്ങൾ ആസ്വദിക്കുക എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റിയിട്ട്. നിങ്ങൾ കരുതുന്ന പോലെ ഒരു ഭീകരനല്ല ഞാൻ എന്ന് കാട്ടിക്കൊടുക്കാനായി താങ്കൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എനിക്ക് അഭിനയിക്കാൻ ശീലമില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ, എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് എന്നെ ഭീകരനായിട്ട് ചിത്രീകരിച്ചുകൊണ്ടും മലബാറിലെ മുഴുവൻ കൊലകളുടെയും ആസൂത്രകനായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടും നടത്തുന്ന പ്രചരണങ്ങൾക്കിടയിൽ എന്നെ വിദേശങ്ങളിൽ നിന്നടക്കം പലരും വിളിച്ചു, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. തീർച്ചയായിട്ടും ആ കരുത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കണ്ണൂരിൽ താങ്കൾ തന്നെ ഒരു കൊലപാതക ശ്രമത്തിന് ഇരയായ നിൻ്റെ സ്ഥിതിക്ക് ഈ കൊലപാതക രാഷ്ട്രീയവും അക്രമ രാഷ്ട്രീയവും തീർക്കാനായി, അവസാനിപ്പിക്കാനായി താങ്കളുടെ ഭാഗത്തു നിന്ന് എന്ത് സംഭാവനയുണ്ടായി? ഗവൺമെൻറ്റാണ് അക്കാര്യത്തിൽ മുൻകൈ എടുക്കേണ്ടത്. ആത്മാർത്ഥമായിട്ടുള്ള മുൻകൈ പ്രവർത്തനം ഉണ്ടായിക്കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഞാൻ എല്ലാ നിലയിലും സഹകരിക്കും. കാരണം സി പി ഐ എം എതിരാളികളെ ആക്രമിച്ചോ കൊലപ്പെടുത്തിയോ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഉദ്ദേശിക്കുന്ന പാർട്ടിയല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആക്രമത്തിൻ്റെ ഇരകളായിട്ടുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അതുകൊണ്ട് നാടിൻ്റെ സമാധാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി, അക്രമ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് മുൻകൈ എടുത്താൽ അത് പോയിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കാൻ എൻ്റെ പാർട്ടി തയ്യാറ. മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും രാഷ്ട്രീയ പ്രതിയോഗികൾ ഉണ്ടാക്കിയ ആരോപണങ്ങളുണ്ടെങ്കിലും ഇതിനൊക്കെ അപ്പുറത്ത് ഈ ഒരു സംസ്കാരം മാറണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് താങ്കൾക്ക് ബോധ്യമായിട്ടില്ലേ? തീർച്ചയായിട്ടും. അതായത് നാട്ടിൻ്റെ സമാധാനത്തിന് ഭംഗം വരുത്തുന്ന നിലക്ക് നിരന്തരമായ സംഘർഷമുണ്ടാവുക എന്നത് നാട്ടിലാരും ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളും ആഗ്രഹിക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് മുൻകൈ എടുത്തുകൊണ്ട് സമാധാന പരിശ്രമങ്ങൾ മുന്നോട്ട് വന്നാൽ തീർച്ചയായിട്ടും അതുമായിട്ട് പൂർണ്ണതോതിലായിട്ട് 100% 100% ആത്മാർത്ഥതയോടുകൂടി സി പി ഐ എം സഹകരിക്കും. അപ്പോൾ ഈ സഹകരണം കേരള രാഷ്ട്രീയത്തിൽ ഒരു ദിശാമാറ്റമാവട്ടെ, ഒരു വഴിത്തിരിവാവട്ടെ. വളരെ നന്ദി. തീർച്ചയായും സന്തോഷം.